കൊച്ചമ്മേ, ഭാർഗവി കൊച്ചമ്മേ, ഈ പൂച്ച അങ്ങോട്ട് വിളിക്കണം. ഇതെന്നെ വല്ലാതെ നോക്കുന്നു. പൊന്നു കൊച്ചമ്മേ, പൂച്ചയുടെ കണ്ണ് കണ്ടങ്ങ് പേടിച്ചു പോയി. വന്ദനം കൊച്ചമ്മേ. കൊച്ചമ്മേ, സാറ് വന്നു. സാറേ, ഒറ്റയ്ക്കിരുന്ന് പേടിയായപ്പം ഞാൻ കൊച്ചമ്മയുടെ മുറിയിലോട്ട് നോക്കി. വിളക്ക് കത്തനുണ്ട്, കട്ടിലുമുണ്ട്, പക്ഷെ കൊച്ചമ്മ അകത്തില്ല. താൻ എന്തിനാണ് അതിനെ തിരിച്ചു നോക്കി? എടാ ചെറിയ പരിക്കണ്ടി, താൻ ആ മുറിക്കകത്ത് നോക്കുന്നത് കൊച്ചമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല. ഇനി ആ മുറിയുടെ അടുത്ത് പോവല്ലേ? ആ ഭാർഗവിക്കുട്ടി, ചെറിയ പരിക്കണ്ടി പാവമാണ്. മുറിക്കകത്ത് എത്തി നോക്കിയത് ക്ഷമിക്കണം. ഗുഡ് നൈറ്റ് ഭാർഗവിക്കുട്ടി. ഗുഡ് നൈറ്റ്. ഞാനൊക്കെ പേടിച്ചുപോയി. സാറിനെ കണ്ട് താനാണ്. ഞാൻ കണ്ണൂർ നോക്കിയപ്പോ സാറിനെ കണ്ടില്ല. സാറിനെ നോക്കാൻ ഇറങ്ങിയതാണ്. പോയി കിടന്ന് ഉറങ്ങിക്കോ. ഭാർഗവിക്കുട്ടി, കഴിഞ്ഞ കാലത്തിന്റെ ചില അടയാളങ്ങൾ ഇന്ന് ഞാൻ കണ്ടു. നിന്റെയും ശശികുമാറിന്റെയും ഒരു താവളം, കല്ലിൽ കുത്തിയ നിങ്ങളുടെ ഓമന പേരുകൾ. നിന്റെ കഥ അങ്ങനെ നീണ്ടുപോവുകയാണ്. സാറിത് കേട്ടോ? എന്ത്? ഇടിവെട്ടുന്ന ഒരു ശബ്ദം. അത് കാറ്റടിച്ച് ജനാല അടഞ്ഞതായിരിക്കും.
പൊന്നു സാറേ, സാറിന്റെ കടാരി കഠാരി തന്നെത്താൻ പൊങ്ങി വന്നു സാറേ. എന്നിട്ട് എന്റെ വയറ്റിന് നേരെ മോനെയും കുത്തി ഒരു വീഴ്ച. എന്നിട്ട് മോനെ വയറ്റി കൊണ്ടതുപോലെ തോന്നി. ഇവിടെ പരിഗണി, താൻ ചുമ്മാ കിടന്ന് ഉറങ്ങ്. സ്വപ്നം കണ്ടതാവൻ. ഗുഡ് നൈറ്റ് ഭാർഗവിക്കുട്ടി, ഗുഡ് നൈറ്റ്. ചെറിയ പരിക്കണ്ണി വലുതും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. പിന്നെ അയ്യോ ഉറക്കം നിലവിളിച്ചു. എന്താ വിശേഷം? ഈ വേദത്തൊട്ടൊന്ന് നോക്കൂ സാറേ. സാമാന്യം ഭേദപ്പെട്ടൊരു കുടവയാണ്. ബച്ചോത്തുറന്ന് വേണേ പറയാം. സാറേ, ഇതിന്റെ പുറത്ത് കയറി വേണം നടക്കാൻ. 2-3 പ്രാവശ്യം വയറ്റത്ത് ചവിട്ടി നടന്നു. അപ്പൊ ഞാൻ കണ്ണു തുറന്നു. അപ്പൊ നിന്ന് തകർന്നവന്ന് നൃത്തം ചവിട്ടുന്നു. ഞാനോ? സാറല്ല, സാറിന്റെ ഭാര്യ. സാരമില്ലട്ടോ. തന്റെ ആ വൈക്കോൽത്തുറ കണ്ടാൽ ആർക്കും തോന്നും. എനിക്കും തോന്നിയതാണ് തന്റെ ആ വയറ്റത്ത് കയറി താണ്ടാ നൃത്തം ചെയ്യാൻ. അയ്യോ സാറേ, സാറിന് തോന്നിയോ? ചുമ്മാ പറഞ്ഞല്ലേടോ. താൻ ഉറങ്ങിക്കോളൂ. താൻ കണ്ടതെല്ലാം വെറും സ്വപ്നം. സാറേ, സ്വപ്നത്തിന് വേദനയുണ്ടോ? വേദന അല്ലടോ, വെറും തോന്നലാണ്. സാറിന് ഇഷ്ടം പോലെ ആട്ടെ. ഭാർഗവിക്കുട്ടി, എന്താണ് ഈ മനുഷ്യനെ ശല്യപ്പെടുത്തുന്നത്? എനിക്ക് ദേഷ്യം വരും. ഭാർഗവിക്കുട്ടിയുടെ പിന്നാലെ പെട്ടിയുണ്ടല്ലോ, ഞാനത് കടലിൽ വലിച്ചെറിയും. ഗുഡ് നൈറ്റ്.